മഹായുധത്തിൽ മല്ലന്മാരെപ്പോലെ പൊരുതുന്നവളെ, വള്ളികളും പുഷ്പങ്ങളും വനജനങ്ങളും ചുറ്റിപ്പറ്റിയവളെ, വിരിഞ്ഞ പുഷ്പങ്ങളും ചുവന്ന തളിരുകളും കൊണ്ട് അലങ്കരിക്കപ്പെട്ടവളെ, ജയമാകട്ടെ. മഹിഷാസുരമർദിനിയായ പർവ്വതപുത്രിയായ ദേവിയെ. ഈ ശ്ലോകം ദേവിയുടെ രൗദ്ര സൗമ്യ സമന്വയ സ്വരൂപത്തെ പ്രകൃതി പുരുഷ ഐക്യമായി പ്രതിപാദിക്കുന്ന ശ്രീവിദ്യ ഗൂഢതത്വമാണ്. മഹാഹവ മല്ലരതെ ആത്മാവിലെ അജ്ഞാനത്തോടുള്ള പോരാട്ടത്തെ സൂചിപ്പിക്കുന്നു. സാധകന്റെ ഉള്ളിലെ സംഘർഷം ആത്മബോധത്തിലേക്ക് നയിക്കുന്ന യോഗയുദ്ധം. അതേസമയം വല്ലിക പല്ലിക മല്ലിക പ്രകൃതിയുടെ പുഷ്പിതാവസ്ഥയും സൗന്ദര്യവും സൂചിപ്പിക്കുന്നു. ഇത് കുണ്ടലിനി ശക്തി ഉണർന്നപ്പോൾ ശരീരപ്രാണ മനസ്സ് മണ്ഡലങ്ങളിൽ ഉദിക്കുന്ന സൗമ്യചൈതന്യത്തിന്റെ പ്രതീകമാണ്. ബില്ലിക വർഗവൃതെ പ്രകൃതിയോട് അടുക്കിയ സ്വാഭാവികാവസ്ഥ, അവ്യാജമായ ആത്മസ്വഭാവം. സിതകൃത ഫുള്ള സമുല്ലസിതാരുണ പല്ലവ ആത്മജ്ഞാനം ഉദിക്കുമ്പോൾ ഹൃദയത്തിൽ വിരിയുന്ന ചുവന്ന തളിരുപോലുള്ള പ്രാണശക്തിയുടെ ഉന്മേഷം. ശ്വേതവും അരുണവും ചേർന്നത് ഇടപിംഗല നാഡികളുടെ സംയോജനത്തെ സൂചിപ്പിക്കുന്നു. ശ്രീവിദ്യാദർശനത്തിൽ ഈ ശ്ലോകം യുദ്ധവും ആനന്ദവും, സംഹാരവും സൃഷ്ടിയും, രൗദ്രവും സൗമ്യവും എല്ലാം പരാശക്തിയുടെ ഏകീകൃത നാടകമാണ് എന്ന അദ്വൈത സന്ദേശം നൽകുന്ന ധ്യാനഘട്ടമാണ്. സാധകൻ ദ്വന്ദ്വങ്ങളെ അതിജീവിച്ച് ഏകചൈതന്യത്തിൽ ലയിക്കുന്ന സമത്വാനുഭവത്തെ ഇതിൽ സൂക്ഷ്മമായി പ്രതിപാദിക്കുന്നു.